നാഷണൽ ചോക്ലേറ്റ് വേഫർ ഡേ ആണ്. വേഫർ ചോക്ലേറ്റ് പൊരി, പിന്നെ ക്രിസ്പി ആയിട്ടുള്ള വേഫേഴ്സ്. ഇന്ന് നാഷണൽ ഈറ്റ് യുവർ ബീൻസ് ഡേ. ബീൻസ്, കിഡ്നി ബീൻസ്, കിഡ്നീസ്. മനുഷ്യരാശി ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നത്, ഡേറ്റ് ബാക്ക് ചെയ്യുന്നത് വളരെ BC 400 BC-യിലേക്കാണ് ബീൻസിൻ്റെ ഒരു പ്രാധാന്യം ഡേറ്റ് ബാക്ക് ചെയ്യുന്നത്. പുരാതന ഭക്ഷണമാണ് ബീൻസ്. അതാണ് അത്ര വളരെ ടേസ്റ്റ്. പിന്നെ ഇന്ന് നാഷണൽ ഫ്രൈഡ് ക്ലാം ഡേ ആണ്. ക്ലാം കട്ട, ഫ്രൈഡ് ക്ലാം ഡേ. ക്ലാംസിൻ്റെ ഫ്രൈഡ് 3 മുതൽ ഓഗസ്റ്റ് 15 വരെ ഒബ്സർവ് ചെയ്യുന്ന ഒരു വലിയ ഡേ ആണ് എയർ കണ്ടീഷനിങ് അപ്രിസിയേഷൻ ഡേ. ഓസോൺ ലെയറിന് ഡിപ്ലീഷൻ ഉണ്ടാക്കാൻ കാരണമാകുന്ന CFC, ക്ലോറോ കാർബൺസ് ആണ് AC എന്ന് പുറപ്പെടുവിക്കുന്നത്. കൈൻഡ് ഓഫ് എന്നാൽ നോട്ട് കൈൻഡ് ഓഫ് എ ഗുഡ് ഡേ. പിന്നെ ജൂലൈ 3 മ്യാൻമാറിൽ വുമൻസ് ഡേ ഉണ്ടായിരുന്നു. അത് ഞാൻ പറയാൻ പറ്റും. അപ്പോൾ എന്ന് പറയുന്നത് തന്നെ ഇന്ന് ബർത്ത്ഡേ ഡിഷസ് ഗിഫ്റ്റ് ഡെത്താനസുകളുടെ ഓർമ്മ പങ്കുചേരാൻ ഞാൻ പറയാൻ പറ്റുന്ന പ്രത്യേകം ഉണ്ടെങ്കിൽ അതാണ് കമ്പോസ്. ആ നമ്പർ ബൈ AC. ഇത്ര പേരുണ്ടായിരുന്നില്ലേ?